നിങ്ങളുടെ ഇഷ്ട പരമ്പരകൾ എക്സ്ക്ലൂസീവായി സൺ നെക്സ്റ്റ് ആപ്പിലൂടെ തികച്ചും ഫ്രീ ആയി. ഇപ്പോഴേ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. അമ്മയുടെ അവസ്ഥ എനിക്ക് നന്നായി അറിയാം. സോറി അമ്മ. നന്ദു പ്രസവിച്ച മകനെ നഷ്ടപ്പെട്ട ഒരമ്മയുടെ വേദന എനിക്ക് മനസ്സിലാവും. പ്രസവിച്ചിട്ടില്ലെന്നേ ഉള്ളൂ, പക്ഷേ മഴ എന്റെ മകളാ. ദയവ് ചെയ്ത് എന്റെ മോളെ എനിക്ക് നഷ്ടപ്പെടുത്തരുത്. എന്റേതെന്ന് പറയാൻ ഇനി അവശേഷിക്കുന്നത് മഴമുള്ള മാത്രം. അമ്മയുടെ കാര്യം പക്ഷെ അങ്ങനെയല്ല. ദേവിയമ്മയുണ്ട്, മാലിനിയുണ്ട്, ഇനി അവർക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞു വരും. പക്ഷെ ഞാൻ തനിച്ചായി പോവും അമ്മ. മഴ അമ്മയുടെ കൊച്ചുമോള് തന്നെയാ, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. മഴയെ വൈകാ മാഡം എന്നെ ഏൽപ്പിച്ചിട്ട് പോകുമ്പോ അവളെ വളർത്തണമെന്ന് മാത്രമല്ല പറഞ്ഞത്. ഒരിക്കൽ പോലും മഴമോള് കാർത്തിക്കിന്റെ കണ്ണിൽ പോലും പെടരുത് എന്നുകൂടി പറഞ്ഞു ഏൽപ്പിച്ചിരുന്നു. എന്റെ ജീവിതം എന്ന് പറയുന്നത് മഴമോൾക്കുള്ളതാ. ഞാൻ എന്നെ അടുത്തറിയുന്ന സുഹൃത്തുക്കളോടൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. ജനിച്ചത് തന്നെ മഴമോളുടെ അമ്മയാവാനാണെന്നും മഴമോള് ജനിച്ചത് എനിക്ക് വേണ്ടിയാണെന്നും. മഴമോളെ എനിക്ക് നഷ്ടപ്പെട്ടു പോയാ പിന്നെ ഞാൻ ഇല്ലമ്മ, ഞാൻ ഉണ്ടാവില്ല. ഒരു ജീവിതത്തിലെ ഒരു പെണ്ണിന് ഏറ്റവും അധികം സ്നേഹം കിട്ടുന്നത് അവളുടെ അമ്മയിൽ നിന്നാ. ആ സ്നേഹത്തിന്റെ സന്തോഷം പിന്നെ ജീവിതത്തിൽ അനുഭവിക്കുന്നത് അവൾ അമ്മയായി സ്വന്തം കുഞ്ഞിനെ പ്രസവിക്കുമ്പോഴ. എന്റെ അമ്മ എനിക്ക് തന്ന സ്നേഹത്തിന്റെ സുഖം ഞാനിപ്പോ മഴയെ സ്നേഹിക്കുന്നതിലൂടെ അനുഭവിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് അമ്മയായിട്ട് എന്റെ സന്തോഷത്തിനെ തള്ളിക്കെടുത്തി കളയരുത്. ഇങ്ങനെയൊന്നും പറയില്ലേടി മോളെ, അങ്ങനെ ഒരു ചിന്ത പോലും എന്റെ മനസ്സിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. സ്വന്തം അച്ഛനെ കുറിച്ച് മഴമോൾ ആവർത്തിച്ച് ചോദിച്ചപ്പോ എനിക്ക് സങ്കടം തോന്നി. അച്ഛൻ ആരാണെന്നറിയാൻ ആ പൊടി കുഞ്ഞിന് അവകാശമുണ്ടെന്ന് തോന്നി. അതാ മോളെ ചിലതെങ്കിലും അതിന് പറഞ്ഞു കൊടുക്കാന്ന് കരുതിയത്. ഒരാളുണ്ടെന്ന് അറിയുക പോലും ചെയ്യാതെ ഒരു കുഞ്ഞിങ്ങനെ വളർന്നു വരുന്നതും കഷ്ടമല്ലേ മോളെ? ഇക്കാലം അത്രയും ഞാനത് പറയാതെയാണമ്മ. ഞാൻ മഴയെ വളർത്തിയത് ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അമ്മയുടെ മകനെ കുറിച്ച് ഒന്നും അറിഞ്ഞിട്ടില്ല അവള്. ഇനിയൊട്ട് അറിയുകയും വേണ്ട. അച്ഛനും അമ്മയും എല്ലാം ഞാൻ തന്നെയാ. എന്റെ മോളുടെ ഈ അമ്മൂട്ടി എന്റെ അപേക്ഷയാണിത്. ദയവ് ചെയ്തമ്മ കാർത്തിക്കിനെ കുറിച്ചൊന്നും അവളെ അറിയിക്കരുത്. ഞാൻ അവളുടെ അമ്മയല്ലെന്ന് എന്റെ കുഞ്ഞറിഞ്ഞ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. പിന്നെ എനിക്ക് ജീവിക്കാനാവില്ല. മഴ എന്റെ മോള,
എന്റെ മാത്രം മോളാണ്. അടുത്തെടുത്ത് കളയല്ല എന്റെ കുഞ്ഞിന്. ഇല്ല മോളെ, ഒരിക്കലും അതുണ്ടാവില്ല. എന്നും മഴയുടെ അമ്മ നീ തന്നെയായിരിക്കും. ഇത് ഈ അമ്മ നിനക്ക് തരുന്ന വാക്ക്. ഇതില് ചിരിക്കാനും സന്തോഷിക്കാനും പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുവായിരുന്നു. കുത്തുവാക്ക് അല്ലേ, കൊള്ളാം, വരവ് വെച്ചു. എല്ലാരും താഴെ ഇരുന്ന് കാര്യങ്ങൾ സംസാരിക്ക. നിനക്കൂടെ അവരുടെ കൂടെ ചെന്നിരുന്നാൽ എന്താ? പറഞ്ഞിട്ട് കാര്യമല്ലേ. ഒരു ഭാര്യയുടെ സന്തോഷം എന്ന് പറയുന്നതേ അവളുടെ ഭർത്താവിന്റെ കയ്യിലാണ്.